بسم الله الرحمن الرحيم. So we have seen Quran. Holy Quran is the living miracle bestowed by Allah upon Prophet Muhammad صلى الله عليه وسلم. Prophet Muhammad صلى الله عليه وسلم Mr. صلى الله عليه وسلم ke avadirna maya grandhamani vishuddha grandhamani edu Al Quran. Today we discuss hadith. This Quran, Quran is revealed to Prophet Muhammad sallallahu alaihi wasallam through to us, revealed to Prophet Muhammad sallallahu alaihi wasallam through which angel? Which malak? Jibril alaihi salam. Through angel Jibril, Gabriel. He got the first verses. Prophet Muhammad sallallahu alaihi wasallam got the first verses from Hira or Hira, Hira cave. At the age of 40th. നാൽപ്പതാമത്തെ വയസ്സിലാണ് നബിക്ക് നബുവത്ത് കിട്ടുന്നത്. ഫസ്റ്റ് അല്ലേ? അന്ന് അവതീർണമായ ഫസ്റ്റ് വേഴ്സസ്, യു നോ ഫസ്റ്റ് വേഴ്സസ് റിവീൽഡ് ടു പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ? قرأ باسمي من ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم up to ما لم يعلم. The Holy Quran was not revealed in one step. It was revealed in different stages with 23 years. During the 40th year of Prophet Muhammad sallallahu alaihi wasallam, this Quran started revealing, started revelation. Then Prophet Muhammad sallallahu alaihi wasallam died at the age of 63. So the revelation of Holy Quran was completed with how many years? Is it? Itra varsham kondu complete cheythu? 23 years. Itra 23 varsham kondaanu Quran poornamayi avadirichathu alle? Ghattam ghattamayittu ore sahajaryangalilaanu Quranne pala bhagangalum avadirichathu. Sir, mana poornamayathu with 23 years. The revelation of Holy Quran was completed. Then, a hadith. Hadith means, hadith is actually the interpretation or explanation of Holy Quran given by Prophet Muhammad sallallahu alaihi wasallam himself. Nabi sallallahu alaihi wasallam adane Quran ne vishadheerichathaanu namukku hadith ennu parayunnu. Endanu hadith? Hadith ennu parayunnathu Quran sharifine Nabi sallallahu alaihi wasallam vishadheerichu pinneer samsaarichittullathaanu. Oru samayam samsaarichittullathaanu hadith. It is also based on wahy, based on the instruction from Allah subhanahu wa ta'ala. Nabi sallallahu alayhi wa sallam swantham ishtathale hadith parayalla, adu Quran allengilum Quran-inte vishadheekaranamayittanu nammal hadithine manasilakkendathu. Sir, hadith includes hadith tha'u, that letter is not there in English or in Malayalam. മലയാളത്തിലൊന്നും താ എന്നുള്ള അക്ഷരമില്ല. ഹദീസ്, സോ വി ഇൻ ഇംഗ്ലീഷ് വി മേ ഹദീസ്, വി മേ റൈറ്റ് ഹദീസ്. ആക്ച്വൽ പ്രൊനൗൺസിയേഷൻ ഇൻ അറബിക് ഈസ് ഹദീസ്. ഹദീസ് ഇസ് ആക്ച്വലി ഹദീസ് ഇൻക്ലൂഡ്സ് പ്രോഫറ്റ്സ് വേർഡ്സ് ഡീഡ്സ് ആൻഡ് അപ്രൂവൽസ് ഹിസ് കൗല് ഫിയൗല് ആൻഡ് അപ്രൂവ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും നബിയുടെ അംഗീകാരം കിട്ടിയ കാര്യങ്ങളും ആണ് ഏത് ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹദീസ്, നബി പറഞ്ഞ കാര്യങ്ങൾ, നബി ചെയ്ത കാര്യങ്ങൾ, നബിയുടെ മുമ്പിൽ വെച്ച് ചെയ്ത് നബി അംഗീകരിച്ച കാര്യങ്ങൾ. സുന്നത്ത്, ഖബർ, അസർ ആർ ആൾസോ ടേംസ് യൂസ്ഡ് ടു ഡിനോട്ട് ഹദീസ്. There are some slight variations. Still, sunnat, nabi charya, khabar, khabar means actually the word meaning is news, varta, asar, signs, sign,
But hadith is a general term, a more general term, and comprises sunnah, khabar, and asar. Dalam ulkulan itu ada hadis. Hadis ini memang terlalu sunnah tu, terlalu khabar asar yang nak paraya. Sebenarnya itu asalnya orang dengan ini. Dalam kura ulkulan itu ada hadis mana korai kuri, misalnya mana asal terlalu banyak. It also includes the words of sahaba and tabi'in. Cerita mengenai ini, cerita hadis ini. Nabi Sallallahu Alaihi Wasallam pernah dengar mana tidak? Sahaba say. Sahaba means who are sahaba? Who are sahaba? Followers of who? Followers of? Alda. Prophet Muhammad Sallallahu Alaihi Wasallam. Nabi Sallallahu Alaihi Wasallam adalah aniyah yang lain. Sahaba. Leh. At the time of Prophet Sallallahu Alaihi Wasallam. Nabi Sallallahu Alaihi Wasallam adalah jiwa tegalat. Nabiye angier itu Muslim ayi nabiye pinduranna algalayane, amal sahaba kel inwayan. After sahaba's period, followed people followed those people who followed sahaba are called tabi'in, tabi'in followers. Then those people who followed tabi'in are called tabi'ut tabi'in, tabi'ut tabi'in, tabi'in gula pinduranna. Taba'a means followed, taba'a means followed. Tabi'in followers, tabi'in followers. Say that. Followers of Sahaba. Say that. Sahaba means followers of Prophet Muhammad sallallahu alaihi wasallam. Then collection and compilation of hadith. Collection and compilation of hadith. During the time of Prophet Muhammad sallallahu alaihi wasallam itself, many Sahaba by heart, learned by heart, hadith from Prophet Muhammad sallallahu alaihi wasallam. Sallallahu alaihi wasallam, they learned and by heart, learned it by heart from Prophet Muhammad sallallahu alaihi wasallam. Sallallahu alaihi wasallam, kaal jeevitha kaalathu thanne tharalam sahabakal. Sahabakal hadith ke nabil ninnu padichu manappaadam aakki. But after the Prophet's period, there was ventures to collect and compile hadith into books. Nabiyude hadithukalellam samaharichittu krodhikarichu pusthakam roopathilakkanulla shramangal pinneedu nadannu. Then now we have so many hadith books, so many hadith collection of hadith, so many collection of hadith books, of collection of hadith books. Among these, six books are very much important. Or pradhana hadith books. There are six major hadith books. Books of this collection. Say like hadith samahari chitula. Yar pradhana hadith books. They are Sahihul Bukhari. First is Sahihul Bukhari of Imam Bukhari rahmatullahi alayhi. Then Sahih Muslim, the of Muslim Imam Muslim rahmatullahi alayhi. Then Jami'ut Tirmidhi, Jami'ut Tirmidhi of Imam Tirmidhi rahmatullahi alayhi. Then Sunan Abi Dawud, Sunan Abi Dawud, hadith of hadith collection by Imam Abu Dawud. Then Sunan Nasa'i, hadith collection by Imam Nasa'i rahmatullahi alayhi. Then Sunan Ibn Majah, hadith collection by Imam Ibn Majah rahmatullahi alayhi. Out of this, Bukhari, these six hadith books, six major hadith books, there are so many other hadith books. Out of this, six hadith books are most authentic. Ettavum koodathil aadhikaarikamayittulla pramaanikamayittulla hadith granthangalaanu. Ettavum koodathil sigaariyogyamaya hadith granthangalaanu ethu ee aaru hadith granthangal. These six hadith kitabs are together called Sihahu Sitta. Sihahu Sitta. Sitta means aaru, six. Six, yeah. Then Sihahu Sitta. So out of these six,
major hadith books, Sahih al-Bukhari and Sahih Muslim are together called Sahihani. These are more important, these two hadith books. Out of these six hadith books are important, out of these two, Sahih al-Bukhari, Sahih al-Bukhari and Sahih Muslim are more important. And these two are together called Sahihani. These two are together called Sahihani. Which are Sahihani? Sahih Bukhari and Muslim. Muslim. If one hadith is found in both Bukhari and Muslim, Muslim ilum Bukhari ilum oru hadith kaanapadukayanengil, such a hadith is called Muttafaqun alayhi. Such a hadith is called Muttafaqun alayhi. രണ്ട് കിതാബിലും ഈ ഒരു ഹദീസ് വന്നാൽ ആ ഹദീസിന്റെ കൂടുതൽ പ്രാധാന്യം അല്ലേ? രണ്ട് ഹദീസുകളിലും രണ്ട് ഹദീസ് കിതാബിലും ഇവരാണെന്നുണ്ടെങ്കിൽ, ഈ സ്വഹീഹ് മുസ്ലിമിലും സ്വഹീഹ് ബുഖാരിയിലും വന്ന ഹദീസ് ആണെങ്കിൽ അതിനെ നമ്മൾ മുത്തഫഖുൻ അലൈഹി എന്ന് പറയും. ഇസ്ലാമിക് സ്കോളേഴ്സ്, മുസ്ലിം സ്കോളേഴ്സ് ഹാവ് സെഡ് ദാറ്റ് ദ മോസ്റ്റ് ഓതന്റിക് ബുക്ക് ആഫ്റ്റർ ദ ബുക്ക് ഓഫ് അല്ലാഹ് ദാറ്റ് ഈസ് അൽ ഖുർആൻ ഈസ് സ്വഹീഹ് അൽ ബുഖാരി. The most authentic book, ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം, ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം, ആഫ്റ്റർ ദ ബുക്ക് ഓഫ് അല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന് ശേഷം, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം. വിച്ച് ഇസ് ദ ബുക്ക് ഓഫ് അല്ലാഹ്? ഇത് അൽ ഖുർആൻ എന്ന് പറഞ്ഞു പറയാം, അൽ ഖുർആൻ ശരീഫ് അല്ലേ? ദ മോസ്റ്റ് ഓതന്റിക് ബുക്ക് ആഫ്റ്റർ ദ ബുക്ക് ഓഫ് അല്ലാഹ് ദീസ് അൽ ഖുർആൻ ഈസ് സഹീഹ് അൽ ബുഖാരി. അതായത് ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സ്വീകാര്യോഗ്യമായ, ഏറ്റവും പ്രമാണയോഗ്യമായ, ഏറ്റവും ആധികാരികമായ ഗ്രന്ഥമാണിത് സഹീഹുൽ ബുഖാരി. അത് സഹീഹുൽ ബുഖാരി. അപ്പം ഫ്രം ദിസ് വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് ഇറ്റ്സ് ഇമ്പോർട്ടൻസ്, ദ ഇമ്പോർട്ടൻസ് ഓഫ് സഹീഹ് അൽ ബുഖാരി. Now, Imam Bukhari, Imam Bukhari, real name is Muhammad ibn Ismail ibn Mughira al-Bukhari. Muhammad ibn Ismail ibn Mughira al-Bukhari. No? Imam Abu Abdullah, Abu Abdullah Muhammad ibn Ismail ibn Ibrahim ibn al-Mughira al-Bukhari. Allahu Akbar. ബുഖാരി ഇമാമിന്റെ മുഴുവൻ പേരെന്താണ്? അബു അബ്ദില്ലാഹ്, അബു അബ്ദില്ലാഹി മുഹമ്മദ് ബിൻ ഇസ്മാഈൽ ബിൻ ഇബ്രാഹിം ബിൻ മുഗീറ അൽ ബുഖാരി. അപ്പം ഇബിന് ഇബിനും ചേർത്ത് പറയുന്നതാണ് മകൻ മകൻ എന്നുള്ളതാണ്. മനസ്സിലേ? ബുഖാരി. അബൌട്ട് ഇമാം ബുഖാരി, ഇമാം ബുഖാരി വാസ് ബോൺ ഓൺ ഹിജ്റ 13th Shawwal in Hijra year 194. Hijra varsham 194 Shawwal 13th theeyana aaru janichathu Imam Bukhari janichathu. He was not an Arab. Adhe avaru Arabi aayirunnilla. He was born in Bukhara in the territory of Khorasan in West Turkistan. അറബ് രാജ്യത്തും തന്നെ ജനിച്ചു. വെസ്റ്റ് തുർക്കിസ്ഥാനിലെ ഖുറാസാൻ എന്ന സ്ഥല ഭാഗത്തെ ബുഖാറ എന്നൊരു സ്ഥലത്താണ് ഇമാം ബുഖാരി ജനിച്ചത്. അറ്റ് ദ ഏജ് ഓഫ് 10 ഹി സ്റ്റാർട്ടഡ് അക്വയറിംഗ് നോളജ് ഓഫ് ഹദീസ് വെൻ ഹി വാസ് ടെൻ ഇയേഴ്സ് ഓൾഡ്. 10 വയസ്സ് പ്രായമുള്ള സമയത്ത് ഇമാം ബുഖാരി ഹദീസ് പഠിക്കാൻ തുടങ്ങി. ശരിയല്ലേ? 10 വയസ്സ് പ്രായമുള്ള സമയത്ത് ഇമാം ബുഖാരി ഹദീസ് പഠിക്കാൻ തുടങ്ങി. ഹി ട്രാവൽഡ് ടു മക്ക അറ്റ് ദ ഏജ് ഓഫ് 16 വിത്ത് ഹിസ് മദർ ആൻഡ് ബ്രദർ. ഇമാം ബുഖാരി തന്റെ ഉമ്മയും സഹോദരനുമൊത്ത് മക്കയിലേക്ക് പോയി. 16 വയസ്സുള്ളപ്പോൾ, 16 വയസ്സായപ്പോൾ മക്കയിലേക്ക് പോയി ടു സ്റ്റഡി, ടു ലേൺ മോർ ആൻഡ് മോർ. ദെൻ ഹി റിമൈൻഡ് ദർ ഇൻ മക്ക ഇറ്റ്സെൽഫ്. ഇമാം ബുഖാരി മക്കയിൽ തന്നെ നിന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ കൂടെ പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടിട്ട് തിരിച്ചു വിട്ടിട്ട് എന്ത് ചെയ്തു? ഇമാം ബുഖാരി അവിടെ തന്നെ നിന്നു.
He remained there in Mecca for 2 years. രണ്ട് വർഷം അവിടെ നിന്ന് പഠിച്ചു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, പണ്ഡിതന്മാരെയൊക്കെ കണ്ട് പഠിച്ചു. Then, after spending 2 years in Mecca, he went to Medina. Al-Madina. മനസ്സിലെ? രണ്ട് വർഷം മക്കയിൽ ജീവിച്ച ശേഷം, അവിടെ ചെലവഴിച്ച ശേഷം പിന്നെ മദീനയിലേക്ക് പോയി. There, in Medina and Mecca, total he spent 6 years. That is in Al-Hijaz, comprising അൽമദീന ആൻഡ് മക്ക. മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന പ്രദേശമായിരുന്നു ഹിജാസ് എന്നറിയപ്പെടുന്നത്. ഹിജാസ് നബിയുടെ കാലത്ത് ഹിജാസ് എന്നാണ് പേര് അല്ലേ. ഹിജാസ് ആ പ്രദേശത്ത് നബി ഇമാം ബുഖാരി എത്ര വർഷം ചെലവഴിച്ചു? 6 വർഷം ചെലവഴിച്ചു. ദെൻ ഹി ആൾസോ വെന്റ് ടു ബസറ, കൂഫ, ബഗ്ദാദ് ആൻഡ് മെനി അതർ പ്ലേസസ് ഇൻക്ലൂഡിംഗ് ഈജിപ്ത് ആൻഡ് സിറിയ. ഈജിപ്ത്, സിറിയ, ബഗ്ദാദ്, കൂഫ, ബസ്ര ഉൾപ്പെടെ പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും ഇമാം ബുഖാരി സന്ദർശിച്ചു. അവിടുത്തെ പണ്ഡിതന്മാരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തി. ഹി മെറ്റ് സ്കോളേഴ്സ് ദർ, മെറ്റ് എമിനന്റ് സ്കോളേഴ്സ് ആൻഡ് ഗെയിൻഡ് ഹദീസ് നോളജ് ഫ്രം ദം, കളക്റ്റഡ് ഹദീസ് ഫ്രം ഡിഫറെന്റ് സോഴ്സസ്. ശരി, പല സ്രോതസ്സുകളിൽ നിന്ന് ഇമാം ബുഖാരി ഹദീസ് ശേഖരിച്ചു. നബിയുടെ ഹദീസ് എവിടെ ഉണ്ടോ എവിടെ ഉണ്ടോ എന്നുള്ളത് നോക്കി അദ്ദേഹം ഹദീസുകളെല്ലാം ശേഖരിച്ച് പഠിച്ചു. ഹി വർക്ക്ഡ് ഡേ ആൻഡ് നൈറ്റ് ആൻഡ് മെമ്മറൈസ് ലാക്സ് ഓഫ് ഹദീസ്. ഹി വർക്ക്ഡ് ത്രൂഔട്ട് ഡേ ആൻഡ് നൈറ്റ്. ഇറ്റ് ഈസ് ഡേ ആൻഡ് നൈറ്റ്, രാത്രിയും പകലുമില്ലാതെ, പകലും രാത്രിയും പൂർണ്ണമായിട്ടും അദ്ദേഹം എന്ത് ചെയ്തു, ഹദീസ് പഠനത്തിൽ വ്യാപൃതനായി. അങ്ങനെ ലക്ഷക്കണക്കിന് ഹദീസുകൾ കാണാപാഠം പഠിച്ചു. ശരി, കുറേ ഹദീസുകൾ കാണാപാഠം പഠിച്ചു. ദെൻ ഓൾദോ ഹി മെമ്മറൈസ്ഡ് ലാക്സ് ഓഫ് ഹദീസ്, ഹി ഓൺലി ചോസ് അപ്രോക്സിമേറ്റ്ലി 7000 പ്ലസ് ഹദീസ് ഇൻ ഹിസ് സുനൻ, ഇൻ ഹിസ് സഹീഹ്. വിത്ത് ഓഫ് വിച്ച് ദർ വാസ് നോ ഡൗട്ട് അബൌട്ട് ദർ ഓതന്റിസിറ്റി. ഇങ്ങനെ അലക്ഷക്കണക്കിന് ഹദീസുകൾ കാണാപാഠം പഠിച്ചെങ്കിലും ഈ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 7000 ചില്ലാൻ ഹദീസുകൾ മാത്രമേ അത് തെരഞ്ഞെടുത്തുള്ളൂ. 7000 ചില്ലാൻ ഹദീസുകൾ മാത്രം തെരഞ്ഞെടുത്തു. അതായത് എല്ലാ കുറ്റമറ്റതെന്ന് തോന്നുന്ന ഹദീസുകൾ മാത്രമാണ് തെരഞ്ഞെടുത്തത്. അത് നബി പറഞ്ഞു തന്നെയാണെന്ന് ഉറപ്പുവരുത്തണ്ടേ? ഇപ്പൊ നബി പറഞ്ഞ നബിയുടെ അടുത്ത് നേരിട്ടല്ല ഇമാം ബുഖാരിക്ക് കിട്ടുന്നത്. ഇമാം ബുഖാരി ഈസ് ഗെറ്റിംഗ് ദിസ് ഹദീസ് ഫ്രം some person, he is getting it from some other person, he is getting it from some other person. This chain is called a chain of reporters, that is called sanad. A hadith has 2 parts. Hadith ne rendu part undu, rendu bhagangal undu or hadith ne. One is called sanad and the other is called matan. Sanad means chain of reporters. Sanad means chain of reporters. Sanad means chain of reporters. That is, for example, if one hadith, it is said by one person to Imam Bukhari, and that person gets this hadith from some other person, and that person it gets from some other person, nah, before him, isn't it? Angane kitti kitti of this reaches, this chain reaches Prophet Muhammad sallallahu alaihi wasallam. അവസാന നബിയിൽ എത്തിപ്പെടും. ആൻഡ് ദാറ്റ് ഈസ് കോൾഡ് എ ചെയിൻ ഓഫ് റിപ്പോർട്ടേഴ്സ്. അബൌട്ട് ദ ഓതന്റിസിറ്റി, ഹൗ ഡസ് ഇറ്റ് വർക്ക്, ഹൗ ദീസ് ഉലമ ഇമാംസ് സെലക്ട് കൺസിഡർ വൺ ഹദീസ് ആസ് ഗുഡ് ഓർ ബാഡ് ഓർ വൺ ഹദീസ് സഹീഹ് ഓർ ളഈഫ് ഓർ how this ulama, how imams consider or grade this hadith ne engane grade cheyikunnathu engeyanu. They scholars, the scholars learned the chain of reporters, the reporter in the chain, each reporter in the chain, the biography of each reporter, the biography, their character of each reporter in the chain.
ഒരു ചെയിൻ ഓഫ് റിപ്പോർട്ടേഴ്സ്, ഒരു ഹദീസ് പറഞ്ഞ ചെയിൻ ഓഫ് റിപ്പോർട്ടേഴ്സ് ഉണ്ടെങ്കിൽ അതിലുള്ള ഓരോരുത്തരുടെയും ക്യാരക്ടറും ജീവിതവും ഒക്കെ പഠിച്ചിട്ട് ഇഫ് ഓൾ ഇൻ ദ ചെയിൻ, ഓൾ റിപ്പോർട്ടേഴ്സ് ഇൻ ദ ചെയിൻ, ആ സെനറ്റിലുള്ള എല്ലാ റിപ്പോർട്ടർമാരും ആർ ഗുഡ് പേഴ്സൺസ്, ആ തല്ല ആളുകളാണെങ്കിൽ എന്ത് ചെയ്യും? ദാറ്റ് ഹദീസ് വിൽ ബി ഗ്രേഡ് ആസ് സ്വഹീഹ്, ദാറ്റ് ഹദീസ് വിൽ ബി ഗ്രേഡ് ആസ് സ്വഹീഹ്. Otherwise, it will be graded accordingly. Say that. Allengil, adi ora hadith adhan anusarichu tharam thirikkum. But Imam Bukhari graded this hadith. Although he learned by heart lakhs and lakhs of hadith, he chose only 7,000 plus hadith. 7,000 ഹദീസ് മാത്രമേ പിന്നെ ഇമാം ബുഖാരി സെലക്ട് ചെയ്തുള്ളൂ. കാരണം എന്താണ്? ഹി ഹാഡ് അൻ ഇന്റൻഷൻ ടു സെലക്ട് ടു കൺസിഡർ ഓൺലി ഒതന്റിക് ഹദീസ്, സ്വഹീഹ് ഹദീസ്, അല്ല പ്രബലമായ പ്രമാണയോഗ്യമായ കൊള്ളാവുന്ന ഹദീസുകൾ മാത്രം സെലക്ട് ചെയ്തു. ശരി, തള്ളാവുന്ന ഹദീസുകൾ ഇമാം ബുഖാരിയുടെ സ്വഹീഹിലില്ല. ശരി, എല്ലാം സ്വഹീഹായ ഹദീസുകളാണ് ഇമാം ബുഖാരി തെരഞ്ഞെടുത്തത്. ഇൻ സ്വഹീഹ് അൽ ബുഖാരി ദീസ് ഹദീസ് ആർ ഡിവൈഡഡ് ഓർ കം അണ്ടർ ഡിഫറെന്റ് ഹെഡ്സ്, പല ഹെഡുകളിലായിട്ട്, പല ഹെഡിങ്ങുകളിലായിട്ടാണ് കോൾഡ് കിതാബ്സ്. കിതാബ് ഫസ്റ്റ് ബാബ് കൈഫ കാന ബദ്ഉൽ വഹ്യ്, ഓർ കിതാബുൽ കിതാബ് ബദ്ഉൽ വഹ്യ്, വഹ്യിന്റെ തുടക്കം എന്നാണ് ആദ്യത്തെ ചാപ്റ്റർ. വഹ്യിന്റെ തുടക്കം സംബന്ധിച്ച ഹദീസ് അബൌട്ട് ദിസ് സ്റ്റാർട്ടിംഗ് ഓഫ് റവലേഷൻ, സ്റ്റാർട്ടിംഗ് ഓഫ് റവലേഷൻ, സ്റ്റാർട്ടിംഗ് ഓഫ് വഹ്യ് ടു പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹ്യ് ആരംഭിച്ചത് സംബന്ധിച്ചാണ് ആദ്യത്തെ സെക്ഷൻ. മനസ്സിലല്ലേ? ആദ്യ ഭാഗം. ഇവൻ ദോ ഇറ്റ് ഈസ് ലൈക് ദാറ്റ്, ദ ഫസ്റ്റ് ഹദീസ് ഈസ് അബൌട്ട് നിയത്ത്, അബൌട്ട് ഇന്റൻഷൻ, അബൌട്ട് ഇന്റൻഷൻ. വൈ ഇറ്റ് ഈസ് ലൈക് ദാറ്റ്? എന്തിനാണ് ഇങ്ങനെ ബദ്ഉൽ വഹ്യ് എന്നുള്ള ഹെഡിങ്ങിൽ ആദ്യത്തെ ഹദീസായിട്ട് ബുഖാരി ഇമാം അലി സഹീ ബുഖാരിയിലെ ആദ്യ ഹദീസായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് നിയത്തിനെ കുറിച്ചാണ്, നിയത്ത് നന്നാവണം എന്നുള്ളതാണ്. അപ്പം അവിടെ ഇമാം ബുഖാരി സൂചിപ്പിക്കുന്ന എന്താണ്? ഈ ഹദീസ് ക്രോഡീകരണത്തിലും ഇമാം ബുഖാരിയുടെ ഉദ്ദേശം നിയത്ത് നല്ലത് മാത്രമാണ് എന്നുള്ളതാണ്. ശരി, അത് നമുക്കൊന്ന് അതുകൂടെ നമ്മളിന്ന് മനസ്സിലാക്കാം. ഫസ്റ്റ് ഹദീസ് ബിഫോർ ദാറ്റ് قول الله جل ذكره جل ذكره إنا أوحينا إليك كما أوحينا إلى نوح والنبيين من بعد. In Surah Nisar, the statement of Allah is there. Verily we have sent revelation to you as we have sent revelation to Nuh and the prophets after him. Nuh Nabikum Adhahatina Shashamullah Nabimarkum വഹ്യ് നൽകപ്പെട്ടത്, അവതരിപ്പിച്ചത് വഹ്യ് നൽകപ്പെട്ടതുപോലെ താങ്കൾക്ക് നാം വഹ്യ് അവതരിപ്പിച്ചു, വഹ്യ് നൽകി. എങ്ങനെയാണ് വഹ്യ് തുടങ്ങുന്നതെന്നല്ലേ പറഞ്ഞത്? അപ്പൊ എങ്ങനെയാന്നുള്ളത് ഖുർആനിൽ പറഞ്ഞൊരു ഭാഗം പറയാനാണ്. ശരിയല്ലേ? ദെൻ ഫസ്റ്റ് ഹദീസ് ഇൻ സ്വഹീഹ് അൽ ബുഖാരി, ഫസ്റ്റ് ഹദീസ് ശ്രദ്ധിച്ചു കേൾക്കണം. ഹദ്ദസനൽ ഹുമൈദിയു ഖാല ഹദ്ദസന സുഫിയാൻ عن يحيى بن سعيد الأنصاري قال أخبرني محمد بن إبراهيم التيمي أنه سمع القمة ابن وقاص الليثي يقول سمعت عمر بن الخطاب رضي الله عنه على المنبر قال أورن دتانا مكني حديث سمعت رسول الله صلى الله عليه وسلم يقول أورن دتانا إنما الأعمال بالنيات وانما لكل امرئ ما نوى فمن كانت هجرته الى الله الى الله ورسوله فهجرته الى الله ورسوله
فمن دارت هجرته لدنيا يصيبها أو امرأة ينكحها فهجرته إلى ما هاجر إليه. Not like that. Sorry. إنما الأعمال بالنيات وإنما لكل امرئ ما نوى فمن كانت هجرته إلى دنيا يصيبها أو امرأة ينكحها فهجرته إلى ما هاجر إليه. എന്ന് പറഞ്ഞ് കുറേ ആളുകളുടെ പേര് പറഞ്ഞു. അതെന്താണ്? അത് ഇനി വരുന്ന ഹദീസുകളിൽ ഈ ഹദീസ് ദാറ്റ് വി ഫോളോസ് ഈ വിൽ നോട്ട് സേ ദിസ് സനദ്. സനദ് നമ്മൾ പറയില്ല. സനദ് പറയാതെ ലാസ്റ്റ് വൺ റിപ്പോർട്ടർ ഇന്ത്യക്ക് തൊട്ട് മുമ്പുള്ള റിപ്പോർട്ടർ മാത്രം പറയും. അങ്ങനെ ആയിരിക്കും പറയാം കേട്ടോ. ഇതിലിപ്പോ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാണ്, ആദ്യത്തെ നമ്മളിപ്പോൾ പറഞ്ഞില്ല കുറേ ഹുമൈദി പറഞ്ഞു. ഹുമൈദി പറഞ്ഞതാണ് നമ്മോട് സുഫിയാൻ പറഞ്ഞു. തെൻ യഹയബിന് സായിദ് തൊട്ട് നിവേദനം, സുഫിയാൻ യഹയബിന് സായിദ് അൻസാരി. പിന്നെ ആ യഹയബിന് സായിദ് അൻസാരി പറയുന്നത് എന്താണ്? അക്ബർനി മുഹമ്മദ് ബിൻ ഇബ്രാഹിം തൈമി, എന്നോട് മുഹമ്മദ് ബിൻ ഇബ്രാഹിം തൈമി പറഞ്ഞു. അദ്ദേഹം എന്താ പറഞ്ഞത്? അന്നഹു സമിയ, അദ്ദേഹം കേട്ടതായിട്ട് അൽഖമ ബിൻ വഖാസ് അല്ലൈസി, അൽഖമ ഇബ്നു വഖാസ് അല്ലൈസി പറഞ്ഞായിട്ട് അദ്ദേഹം പറഞ്ഞതായിട്ട് സമിഅതു, അദ്ദേഹം പറഞ്ഞ എന്താണ്? ഞാൻ കേട്ടു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ മിമ്പർ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറിയിട്ട് പറയുന്നതായിട്ട് ഞാൻ കേട്ടു. എന്ത് സമിഅ ഖാല ഉമർ ബിൻ ഖത്താബ് എന്താണ് പറഞ്ഞത്? റളിയല്ലാഹു അൻഹു സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അപ്പോൾ ഉമർ ബിൻ ഖത്താബിലെത്തി റളിയല്ലാഹു അൻഹു, സഹാബിയാണ് ഖലീഫ അല്ലേ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കേട്ടു. അപ്പൊ ഹദീസിന്റെ മത്തിന് പറയുന്നത് ഇവിടെ നിന്നിട്ടുള്ളൂ അല്ലേ, മുതലുള്ളൂ. അപ്പൊ നമ്മൾ ഇനി മുതൽ പറയുമ്പോ നമ്മൾ ഉമർ ബിൻ ഖത്താബ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാം. ഇനി മുതൽ ഇൻ ഹദീസ് ദാറ്റ് ഫോളോസ് വി വിൽ സേ വൺ റിപ്പോർട്ടർ ഉള്ളി, ഒരു റിപ്പോർട്ടർ മാത്രം പറയും. ദെൻ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ദെൻ മത്തിൻ ലൈക്ക് ദാറ്റ്. എല്ലാ സനദിലുള്ള എല്ലാ ആളുകളെ കുറിച്ചും അറിയാൻ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഹദീസിന്റെ കണ്ടന്റ് മനസ്സിലാക്കാം. ശരി, അപ്പൊ എന്താണ് ഹദീസ്? ഇന്നമൽ അഅമാൽ ബിന്നിയാത് വ ഇന്നമ ലികുല്ലി ഇംറിഇൻ മാ നവ ഫമൻ കാനത ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹ അവ ഇംറാഅത്തിൻ യൻകിഹുഹ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. നറേറ്റഡ് ബൈ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. സർ റളിയല്ലാഹു അൻഹു, ഐ ഹേർഡ് അല്ലാഹ്സ് മെസഞ്ചർ സെയിങ്, ഞാൻ കേട്ടു അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞതായിട്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. ഇന്നമൽ അഅമാലു ബിന്നിയാത്, സർട്ടൻലി ദ റിവാർഡ് ഓഫ് ഡീഡ്സ് ഡിപ്പെൻഡ്സ് അപ്പോൺ ഇന്റൻഷൻസ്, ഡിപ്പെൻഡ്സ് അപ്പോൺ ഇന്റൻഷൻസ്, ദാറ്റ് ഈസ് നിയാത്ത്, നിയത്ത്. അമലുകളുടെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലം നൽകപ്പെടുന്നത് നിയത്തിന് അനുസരണമായിട്ടാണ്. ഇഫ് വൺ പെർഫോം സലാഹ് ടു ഷോ അതേഴ്സ് നോട്ട് ഫോർ ദ സേക്ക് ഓഫ് അല്ലാഹ്, ദൻ ഹിസ് ഇന്റൻഷൻ ഈസ് കറക്റ്റ്, ഹിസ് ഇന്റൻഷൻ ഈസ് നോട്ട് കറക്റ്റ്. സോ ഹി വിൽ നോട്ട് ബി ഗിവൺ ഗുഡ് റിവാർഡ് ഫോർ ദാറ്റ് സലാഹ്. ശരി, ഒരാൾ നിസ്കരിക്കുന്നത് മറ്റൊരാൾ കാണാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാളെ ഇന്റൻഷൻ പോയി, അയാൾ നീത് പോയില്ലേ. അപ്പോ ഹി വിൽ നോട്ട് ബി ഗിവൺ പ്രോപ്പർ റിവാർഡ്, അയാൾക്ക് നല്ല പ്രതിഫലം നൽകപ്പെടുന്നതല്ല. ഇന്നമൽ അഅമാലു ബിന്നിയാത് വ ഇന്നമ ലികുല്ലി ഇംറിഇൻ മാ നവ, ആൻഡ് എവറി പേഴ്സൺ, ഈച്ച് ആൻഡ് എവറി പേഴ്സൺ വിൽ ഗെറ്റ് ദ റിവാർഡ് അക്കോർഡിംഗ് ടു വാട്ട് ഹി ഹാസ് ഇന്റൻഡഡ്. ഓരോരുത്തർക്കും അമലിന് പ്രതിഫലം നൽകപ്പെടുന്നത് എങ്ങനെയാണ്? അവർക്ക് എന്താണോ മനസ്സിലുള്ള ഉദ്ദേശം അതിനനുസരിച്ചാണ്. നല്ല ഉദ്ദേശമാണെങ്കിൽ, നല്ല പ്രവൃത്തിയാണെങ്കിലും, ഈവൻ ഇഫ് വൺ ഡു വൺ ഗുഡ് ഡീഡ്സ് ഹിസ്
intention, if it is wrong, if it is not good, then he will not be rewarded. അയാൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നതല്ല. എല്ലാ ഓരോ മനുഷ്യനും എല്ലാ ഇമ്രു എന്താണ് എല്ലാ ഓരോ മനുഷ്യനും എന്തുണ്ട്? മാനവ, അവൻ ഉദ്ദേശിച്ചത് ഉണ്ട്, അവൻ കരുതിയതുണ്ട്. നവ മീൻസ് കരുതി. നവൈത്തു, നവൈത്തു ഞാൻ കരുതി. യെസ് യെസ്. ഇൻ സോംസ് ഫാസ്റ്റിംഗ്സ് നിയ യു ഹാവ് സ്റ്റഡീഡ് ഇൻ മദ്രസ. പക്ഷ നിയ ഏതാ? നിയ ചൊല്ലി പഠിക്കുന്ന നിയത്തില്. ഏതാ? നവൈത്തു. ആരാന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിയത്തു അല്ലേ? യഥാർത്ഥത്തിൽ ഓത് തരാം, നാളെ നോമ്പ് തരാം, നാളെ മാരിഭാഗത്തോട് കൂടി ആ ദിവസം സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇവിടെ ഓത് തരാല് അടുത്ത് തൊട്ടടുത്ത് വരുന്ന പകൽ എന്നുള്ള അർത്ഥത്തിലാണ്. ശരി. ആ അത് നിയത്ത് പറയാനല്ല, അവിടെ ഫോർ എവറി ആക്ഷൻ ഇൻ സ്വലാ ഇൻ വുദു ഇൻ സോം ദാറ്റ് ഈസ് നിയ. നിയത്തുണ്ട്. നിയത് ഷുഡ് ബി ദേർ. ദിസ് നിയത്ത് ഇറ്റ്സ് തലഫുൽ, ഇറ്റ്സ് പ്രൊനൗൺസിയേഷൻ ഈസ് നോട്ട് കമ്പൽസറി. അതിന്റെ ഉച്ചാരണം നിർബന്ധമില്ല. ഉച്ചാരണം എന്താണ്? ഉച്ചാരണം സം സ്കോളേഴ്സ് ഇറ്റ് ഈസ് സുന്ന. അത് സുന്നത്താണെന്ന് ചെറിയ പറയുന്നു. സം സ്കോളേഴ്സ് ഇറ്റ് ഈസ് നോട്ട് നെസസറി. ചെറിയ പറയുന്നത് ആവശ്യമില്ല. എന്തായാലും കമ്പൽസറി ഈസ് ഇന്റൻഷൻ ഇൻ ഹിസ് കൽബ്. മനസ്സിലെ അവളെ മനസ്സിലാണ് എന്ത് വേണ്ടത്? നിയത്ത് വേണ്ടത്. നിസ്കരിക്കുന്നു നിയത്ത് എന്ത് പറയും? എന്ത് മനസ്സിൽ പറയും? മനസ്സിൽ കരുതും ഇത് നമ്മള് ദിസ് വി pronounce or utter with our tongue is not important, this pronouncing, this utterance, but our intention should be in our heart, in our minds, in our qalb. Sele nammade hrudayathil nammade manasil ninnu manasanyathiyathodu koodi niskarikkana. Niskarikkumbom if we pronounce, if we utter this niya and our mind is somewhere else, then correct reward will not be there. Our salah may not be accepted by Allah. So our mind should be with this salah. Say that. Our manasum, our body and mind should be in unison with this salah. Niskaram might taravnyam prabichundayikana. Then only with this takbiratul ihram itself, that is the starting. Yeah. With that itself, our niyat should be with us. Our niyat namode kude undayirikkam. Fa inna malikul imri'in manava faman kanat hijratuhu ila dunya yusibuha aw imra'atin yankihuha fa hijratuhu ila ma hajara ilayhi faman kanat hijratuhu. So whoever emigrates with ila dunya yusibuha for worldly benefits, arengilum dunyavinde karyathinu vendite worldly benefits bhautikamayittulla gunathinu vendi aanu hijra pogunnathu illengil, or aw means or allengil aw imraatin, imraat means imraat, imran manushyan purushan, imraat stree, ഇമ്രാത്ത് ജമ്മ നിസാൽ സ്ത്രീകൾ, ഇമ്രാത്ത് സ്ത്രീ എടുക്കില്ലേ സ്ത്രീ, ഇമ്രാത്ത് യങ്കിഹുഹ നിക്കാഹ് മീൻസ് നിക്കാറില്ലേ കല്യാണം അറിയില്ലേ മാരേജ്. അവിമ്രാത്ത് യങ്കിഹുഹ, ഹ മീൻസ് അവിടെ അല്ലേ. അവിമ്രാത്ത് യങ്കിഹുഹ ഓർ ഫോർ എ വുമൻ ടു മാരി ഈ ഫണ്ട്സ് മൈഗ്രേഷൻ. If one's hijra is to acquire worldly benefits,
wealth or something like that, worldly benefits, or to marry a beautiful woman. ഒരു സുന്ദരിയായ സ്ത്രീയെ വിവാഹം ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും സ്വത്ത് സമ്പാദിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ഒരാൾ ഹിജ്റ പോകുന്നതെങ്കിൽ ദെൻ എന്ത് സംഭവിക്കും? ഫഹിജ്റതുഹു ഇലാ മഹാജറ ഇലൈ. ദെൻ ഹിസ് എമിഗ്രേഷൻ, ഹിജ്റ മീൻസ് എമിഗ്രേഷൻ, പലായനം ചെയ്യുക. ടു ലീവ് വൺസ് ലാൻഡ്, ടു ലീവ് വൺസ് ഹോം ലാൻഡ് ഫോർ ദ പർപ്പസ് ഓഫ് അല്ലാഹ്. ശരി, ഫോർ അള്ളാഹ് സേക്ക്, അള്ളാഹുവിന് വേണ്ടിയിട്ടായിരിക്കണം ഹിജ്റ എങ്കില് ദെൻ ഒൺലി ഇറ്റ് ഈസ് കോൾഡ് ആക്ച്വൽ ഹിജ്റ. ടെക്നിക്കലി ദെൻ ഒൺലി ഇറ്റ് ക്യാൻ ബി കോൾഡ് ഹിജ്റ. ഹിസ് എമിഗ്രേഷൻ, ഹിസ് ഹിജ്റ ഈ വാസ് ഫോർ വാട്ട് ഹി ഹാസ് മൈഗ്രേറ്റഡ് ഫോർ. ഒരാള് ഒരു ദുനിയാവ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീയെ, ഒരു സുന്ദരിയായ സ്ത്രീയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ പോവാണ്, അതിന് വേണ്ടിയിട്ടാണ് ഹിജ്റ മനസ്സിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ അയാള് പോകുന്നത്, അയാളുടെ ഹിജ്റ, അയാൾ എന്തിനാണോ പോയത്, അയാൾ എന്തിനാണോ ഹിജ്റ ചെയ്ത് അതിനായിട്ടുള്ളൂ, അതിനായിരിക്കും. എന്നാൽ ഹി വിൽ നോട്ട് ബി റിവാർഡഡ് ഫ്രം അള്ളാഹ്സ് പാർട്ട്. അള്ളാഹ് വിൽ നോട്ട് റിവാർഡ് ഫോർ ഹിസ് ഹിജ്റ. അതർവൈസ് ഹിജ്റ വിൽ ബി റിവാർഡഡ് ബൈ അള്ളാഹ്. Hadith, Prophet said, in one special circumstance, ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് പറഞ്ഞത്. എന്താണ് പശ്ചാത്തലം, സാഹചര്യം എന്താണ്? പ്രൊഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം went from Makkah to Medina. പ്രൊഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം and his followers went hijra. അല്ലേ? It's called hijra, migration, emigration. അല്ലേ? To they left their homeland. Their homeland is, homeland was Makkah. അല്ലേ? മക്കയായിരുന്നു അവരുടെ ജന്മസ്ഥലം, ജന്മദേശം. ആ സ്വന്തം നാട് വിട്ട് വേറെ നാട്ടിലേക്ക് പോവുക, ഫോർ അള്ളാഹ്സ് കോസ്. അല്ലേ? ഡ്യൂ ടു ഓപ്രഷൻ ഫ്രം, ഡ്യൂ ടു അറ്റാക്ക് ഫ്രം ഡിസ്ബിലീവേഴ്സ്, നോൺ ബിലീവേഴ്സ്. വിത്ത് അള്ളാഹ്സ് പെർമിഷൻ, വിത്ത് അള്ളാഹ്സ് കമാൻഡ്, ദ വെൻ ടു മദീന. ദാറ്റ്സ് കോൾഡ് ഹിജ്റ. അൽ ഹിജ്റ, ദാറ്റ് ഈസ് കോൾഡ് അൽ ഹിജ്റ. ദാറ്റ് ഈസ് കോൾഡ് ഹിജ്റ ഇൻ ഇസ്ലാമിക്, ഇസ്ലാമിക് കലണ്ടർ ഈസ് ബേസ്ഡ് ഓൺ ദിസ് ഹിജ്റ. ഹിജ്റയെ ബേസ് ചെയ്തിട്ടാണ് ഇസ്ലാമിക് കലണ്ടർ. അല്ലേ? ഹിജ്റ കലണ്ടർ, ദിസ് ഹിജ്റ കലണ്ടർ. ഇപ്പോ ഡ്യൂറിംഗ് ദിസ് ഹിജ്റ, സോ വൺ പേഴ്സൺ, സംവൺസ് എമിഗ്രേഷൻ ഫ്രം മക്ക ടു അൽ മദീന വാസ് നോട്ട് ഫോർ ദ കറക്റ്റ് പർപ്പസ്. ഹിസ് intention was not for Islamic cause. His intention was to marry a woman in Al-Madina. മക്കയിൽ നിന്ന് ഇങ്ങനെ മദീനയിലേക്ക് പോയ ആളുടെ കൂട്ടത്തിൽ ഒരാളുടെ ഉദ്ദേശം എന്തായിരുന്നു? സുന്ദരിയായ ഒരു സ്ത്രീയുടെ മദീനയിൽ. ഇറ്റ് ഇസ് സെഡ് ദാറ്റ് ഇറ്റ് ഈസ് ഉമ്മു ഖൈസ്. ഉമ്മു ഖൈസ് എന്നാണ് ആ സ്ത്രീയുടെ പേര് പറയപ്പെട്ടത്. അങ്ങനെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് മനസ്സിൽ വെച്ചിട്ട് അപ്പൊ ഹിജ്റ പോയാൽ, ഇഫ് ഐ ഗോ ടു മദീന വിത്ത് ദിസ് പാർട്ടി, സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ഹിജ്റ പോയാൽ ഐ ക്യാൻ ഗെറ്റ് ഹർ, ഐ ക്യാൻ മാരി ഹർ എന്ന് അങ്ങനെ ഒരാൾ ചിന്തിച്ചു. ദിസ് അല്ലാഹ് ഇൻഫോംഡ് പ്രൊഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്നെ അള്ളാഹു അറിയിച്ച്, ദെൻ പ്രൊഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം സെഡ് ദിസ് ഹദീസ്. അപ്പോഴാണ് നബി ഈ ഹദീസ് പറയുന്നത്. ശരി, എന്ത്, അങ്ങനെ ആരെങ്കിലും ഉദ്ദേശിച്ച് വരാമെങ്കിൽ ആ ഉദ്ദേശം മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഹിജ്റ ചെയ്തതിന്റെ കൂലി കിട്ടൂല. മനസ്സിലായില്ലേ? എന്ന് ആര് പറഞ്ഞു? അങ്ങനെ പോയാൽ, പോയവർക്ക്, അങ്ങനെ ഹിജ്റ പോയവർക്ക് എന്തായിരിക്കും? അവർക്ക് അതിന്റെ പ്രതിഫലം, യഥാർത്ഥത്തിലുള്ള ഹിജ്റയുടെ പ്രതിഫലം കിട്ടുകയില്ല. അവർക്ക് അവരുദ്ദേശിച്ചതേ നടക്കുള്ളൂ. ഉദ്ദേശം എന്താണ്? ദേ വാണ്ടഡ് ടു മാരി എ ഗേൾ, മാരി എ വുമാൻ. സോ ഫ്രം ദിസ് ഹദീസ് വി ഷുഡ് ലേൺ ദാറ്റ് ഓൾ അവർ അമൽ, ഓൾ അവർ അമാൻ ഷുഡ് ബി വിത്ത് ഗുഡ് ഇന്റൻഷൻസ്, ഷുഡ് ബി വിത്ത് ഗുഡ് ഇന്റൻഷൻസ്. ദെൻ ഈവൻ
halal deeds, jaiz deeds, we can make ibadat to Allah. If one person starts in the morning for work to earn a living, to earn his livelihood for his wife and children, then even then for that work, for every moment of that work, he will get rewards because his intention is good. His intention is to earn in a permissible way, in a halal way, to earn his living and to earn for his family, to give food for his family, to give shelter for his family. And this is his intention. Then he will get reward from Allah subhanahu wa ta'ala. His such work will be counted as ibadat. അതിന് എന്തായി കണക്കാക്കപ്പെടും? ഇബാദത്തായി കണക്കാക്കപ്പെടും. ഒരു കൂലിപ്പണിക്കാരനാണെങ്കിൽ അയാൾ രാവിലെ എണീറ്റിട്ട് മൺവെട്ടിയൊക്കെ എടുത്തിട്ട് അയാൾ എന്ത് പിന്നെ കൈ മൺവെട്ടി എടുത്തിട്ട് കൂലിപ്പണിക്ക് പോകുന്നു, ജോലിക്ക് പോകുന്നു, വയലിലോ പറമ്പിലൊക്കെ ജോലിക്ക് പോകുന്നു. അയാൾ പോകുമ്പം അയാൾ ബിസ്മിം ചൊല്ലി പുറപ്പെടുന്നു. ശരിയല്ലേ? അയാളുടെ ഉദ്ദേശം, അള്ളാഹുവേ എനിക്ക് ഹലാലായ മാർഗത്തിൽ എൻ്റെ ഭാര്യയെയും മക്കളെയും ഉമ്മയെയും ഉപ്പയൊക്കെ നോക്കാൻ, എനിക്ക് അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാൻ, എനിക്ക് ക്യാഷ് ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത് എന്നൊരു സതുദ്ദേശത്തിൽ അയാൾ ആ നല്ല നീയത്തിൽ പോയാൽ അയാൾ ജോലി ചെയ്യുന്ന മുഴുവൻ സമയവും എന്തായിരിക്കും? ഇറ്റ് വിൽ ബി ഇബാദത്ത് ഫോർ അല്ലാഹ്. ശരിയല്ലേ? ഇറ്റ് വിൽ ബി കൗണ്ടഡ് ആസ് ഇബാദത്ത് ഫോർ അല്ലാഹ് സുബ്ഹാനഹു വ തആല. Yeah, we shall start, stop.